വഖഫ് ബിൽ പാർലമെന്റിൽ പാസാക്കിയ നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ കോലവും കത്തിച്ചു. പരിപാടികൾക്ക് ഇടുക്കി ജില്ലാ സൗത്ത് പ്രസിഡന്റ് VC വർഗീസ് നേതൃത്വം നൽകി. വഖഫ് ബിൽ പാർലമെന്റിൽ പാസാക്കിയ നരേന്ദ്രമോദി ഗവൺമെന്റിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഇന്ത്യയുടെ പാർലമെന്റ് വഖഫ് നിയമ ഭേദഗതി പാസാക്കി. കാരണം വഖഫ് ബോർഡിന് കൊടുത്തിരുന്ന അമിതമായിട്ടുള്ള അധികാരം ഇന്ത്യയുടെ പരമോന്നത കോടതിയായിട്ടുള്ള സുപ്രീം കോടതിക്കും ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും മേലെ ഒരു അധികാരം കൊടുത്തുകൊണ്ട് ഒരു കിരാതമായിട്ടുള്ള നിയമം നിലവിലുണ്ടായിരുന്നു. ആ നിയമത്തിന്റെ അറുതി വരുത്തിയത് പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭാരതീയനെ സംബന്ധിച്ച്, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെ സംബന്ധിച്ച്, അത് മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ സിഖെന്നോ ഇസായിയോ എന്നുള്ള ഒരു വ്യത്യാസവുമില്ലാതെ ഏറെ ആഹ്ലാദിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണെന്ന്. കാരണം ഇന്നലെ നമ്മുടെ ഇന്ത്യയുടെ പാർലമെന്റ് വഖഫ് നിയമ ഭേദഗതി പാസാക്കി. കാരണം വഖഫ് ബോർഡിന് കൊടുത്തിരുന്ന അമിതമായിട്ടുള്ള അധികാരം ഇന്ത്യയുടെ പരമോന്നത കോടതിയായിട്ടുള്ള സുപ്രീം കോടതിക്കും ഇന്ത്യയുടെ ഭരണഘടനയ്ക്കും മേലെ ഒരു അധികാരം കൊടുത്തുകൊണ്ട് ഒരു കിരാതമായിട്ടുള്ള നിയമം നിലവിലുണ്ടായിരുന്നു. ആ നിയമത്തിന്റെ അറുതി വരുത്തിയത് സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് 78 വർഷം കഴിഞ്ഞതിന് ശേഷം സാക്ഷാൽ നരേന്ദ്രമോദി വരേണ്ടി വന്നു ആ നിയമത്തെ തിരുത്തിയെഴുതാനായിട്ട്. ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്ത ഇടുക്കി MP അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ കോലം കത്തിച്ചു. BJP ജില്ലാ കാര്യാലയത്തിൽ നിന്നും ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ചെറുതോണി ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ ഇടുക്കി MPയുടെ കോലം കത്തിക്കുകയായിരുന്നു. BJP സംസ്ഥാന വക്താവ് KVS ഹരിദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. അഭിവാദ്യമർപ്പിച്ച ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ, BJP സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് C സന്തോഷ് കുമാർ, AV മുരളി, രതീഷ് വരകുമല, സുരേഷ് മീനത്തേരി, ലീന രാജു, സുജിത് ശശി എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, ഇടുക്കി വിഷൻ ന്യൂസ്, ഇടുക്കി.